ഹലോ മച്ചാമാരെ, വെൽക്കം ബാക്ക്. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ടുള്ള ഒരു നെക്ക് ബാൻഡ് പരിചയപ്പെടുത്താനാണ്. അപ്പോൾ അധികം വൈകുന്നതിന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മച്ചാമാരെ, നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ബോട്ടിൻ്റെ തന്നെ റോക്കേഴ്സ് 615 Pro Plus എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഓക്കെ, ഇതിൻ്റെ മെയിൻ സ്പെഷ്യാലിറ്റി ആയിട്ട് ഇവർ മെൻഷൻ ചെയ്ത് പറഞ്ഞിരിക്കുന്നത് 230 മണിക്കൂറോളം പ്ലേ ബാക്ക് ടൈമാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു ഫീച്ചേഴ്സും കാര്യങ്ങളും വരുന്ന ഒരു ഏറ്റവും ലോ ലെവലിൽ വരുന്ന ഒരു നെക്ക് ബാൻഡാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പോർട്സിൻ്റെയും കാര്യങ്ങൾ, അതായത് നമ്മുടെ ക്രിക്കറ്റിൻ്റെ പിക്കും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു ബോക്സിൽ തന്നെ മെൻഷൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതായത് നെക്ക് ബാൻഡ് സ്പോർട്സ് ഹെഡ്സെറ്റ് ആയിട്ടാണ് ഈ ഒരു മോഡലിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു നെക്ക് ബാൻഡ് എന്ന് പറയുന്നത് ഏറ്റവും ലോ കോസ്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോട്ടിൻ്റെ നെക്ക് ബാൻഡാണ്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു നെക്ക് ബാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണെന്നുള്ളത് നമുക്ക് ഈ ഒരു ബോക്സിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം പറഞ്ഞിരിക്കുന്നത് വോയിസ് അസിസ്റ്റൻറ്റും കാര്യങ്ങളും ഈ ഒരു ലോ കോസ്റ്റിലാണെങ്കിൽ പോലും നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നത് HD കോൾ, അതായത് നല്ല ക്ലാരിറ്റിയിലുള്ള നമുക്ക് കോളിംഗ് ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു നെക്ക് ബാൻഡ് നല്ലൊരു സിഗ്നൽ സ്റ്റെബിലിറ്റിയും നമുക്ക് ഈ ഒരു നെക്ക് ബാൻഡ് നൽകുന്നു. അതുപോലെ തന്നെ ലോവർ പവർ കൺസപ്ഷൻ ആണ് ഈ ഒരു നെക്ക് ബാൻഡ്, അതായത് കുറച്ച് പവർ മതി ഇത് വർക്ക് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ബാൻഡിന് ലോങ് ലൈഫ് ബാറ്ററിയാണ്, അതായത് ലൈഫ് ലോങ് അത്യാവശ്യം നല്ലൊരു ബാറ്ററിയാണ് ഈ ഒരു നെക്ക് ബാൻഡിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ബോക്സ് തന്നെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ എൻ്റെ പുറക് സൈഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് നോയിസ് ഐസൊലേഷൻ ടെക്നോളജി ഈ ഒരു നെക്ക് ബാൻഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു നെക്ക് ബാൻഡിന് ഏറ്റവും ഞാൻ പറഞ്ഞല്ലോ ലോ കോസ്റ്റ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു നെക്ക് ബാൻഡാണ്. ഈ ഒരു നെക്ക് ബാൻഡിൽ തന്നെ നമുക്ക് 2 ഡിവൈസ് അറ്റ് എ ടൈം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അതേസമയം നമ്മളിപ്പം നല്ലൊരു എമൗണ്ട് കൊടുത്ത് മേടിക്കുന്ന ഒരു നെക്ക് ബാൻഡോ അല്ലെങ്കിൽ ബഡ്സോ അതിലേതിൽ പോലും നമുക്ക് ഈ ഒരു ഫീച്ചേഴ്സ് നമുക്ക് വളരെ ചുരുക്കം മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. പിന്നെ ഇതിൽ വരുന്നത് IPX5 വാട്ടർ റെസിസ്റ്റൻ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് വെർഷൻ 5.0 ആണ് ഈ ഒരു ഡിവൈസിൽ യൂസ് ചെയ്തിരിക്കുന്നത്. 10mm, അതായത് നോർമലായിട്ടുള്ള നെക്ക് ബാൻഡിൽ വരുന്ന പോലെ 10mm ഡൈനാമിക് ഡ്രൈവേഴ്സ് ആണ് വരുന്നത്. പിന്നെ ഫാസ്റ്റ് ചാർജിങ് ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്തായിട്ട് HD സൗണ്ട് വിത്ത് സൂപ്പർ എക്സ്ട്രാ ബാസ് ഒക്കെ ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇന്ന് അൺബോക്സ് ചെയ്തിട്ട് നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട് എന്നത് കൂടെ നമുക്ക് നോക്കാം. നമുക്കൊരു ബോക്സിനകത്ത് അടുത്തൊരു ബോക്സിലായിട്ടാണ് ഇത് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ടുള്ള ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് വേറെ യൂസർ മാനുവലോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് ഈ ഒരു നെക്ക് ബാൻഡ് മാത്രമാണ് നമ്മുടെ ഈ ഒരു ബോക്സിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ളത്. നമ്മുടെ ഈ നെക്ക് ബാൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. അത്യാവശ്യം കാണാൻ തന്നെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നുണ്ട്. ബോട്ടെന്നൊക്കെ സൈഡിൽ മെൻഷൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ സ്വിച്ച് വരുന്ന ഈ ഒരു രീതിക്കാണ് സ്വിച്ചും കാര്യങ്ങളും വരുന്നത്. പിന്നെ ചാർജിങ് പോർട്ട് നമുക്ക് ഈ ഒരു സൈഡിലാണ്, അതിൽ C പോർട്ട് ചാർജിങ് ആണ് വരുന്നത്. കേബിളും നമ്മുടെ ഈ ഒരു ബോക്സിനോട് ലഭിക്കുന്നില്ല. ഈ ഒരു നെക്ക് ബാൻഡ് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ സെൻട്രൽ കാണുന്ന ഒരു ബട്ടൺ നമുക്ക് ലോങ് പ്രസ് ചെയ്ത് പിടിക്കും. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ഇൻഡിക്കേറ്ററും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഈ നെക്ക് ബാൻഡിൽ എങ്ങനെയാണ് ഇതിന്റെ കൺട്രോളും കാര്യങ്ങളും വരുന്നതെന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് സെൻറ്റർ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഓൺ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലോങ് പ്രസ് ചെയ്താൽ മതി. അതുപോലെ നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ലോങ് പ്രസ് ചെയ്താൽ മതിയാവും. അപ്പം ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇതുപോലെ പവർ ഓഫ് എന്നും അതുപോലെ ഓൺ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് ഈ ഒരു നെക്ക് ബാൻഡിൽ തന്നെ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ വോളിയം അപ്പ് ചെയ്യാനായിട്ട് ഇവിടെ പ്ലസ് ബട്ടൺ കാണുന്നുണ്ട്. അതുപോലെ വോളിയം ഡൗൺ ചെയ്യാനായിട്ട് ഒരു നെഗറ്റീവ് ബട്ടൺ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് യൂസ് ചെയ്തിട്ട് നമുക്ക് വോളിയം അപ്പും വോളിയം ഡൗണും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ബോട്ടിന്റെ ബാക്കി മോഡൽസ് നമുക്ക് നോക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് മാഗ്നറ്റ് കണക്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു നെക്ക് ബാൻഡ് ഓട്ടോമാറ്റിക് ഡിസ്കണക്ട് ആയി ഓഫ് ആവുകയും അതുപോലെ നമ്മുടെ ഈ ഒരു മാഗ്നറ്റ് മാറ്റുന്ന സമയത്ത് അത് ഓണാവും ചെയ്യുന്ന ഒരു ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു മോഡലിനകത്ത് അത് വരുന്നില്ല. അതായത് നമുക്ക് ചീപ്പ് റേറ്റിന് വാങ്ങാൻ പറ്റിയതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് വേണം പറയാൻ. ഞാൻ ജസ്റ്റ് ഇതൊന്ന് കണക്ട് ചെയ്ത് കേട്ട് നോക്കി, ഏറ്റവും നല്ലൊരു സൗണ്ട് ക്വാളിറ്റി എനിക്ക് കിട്ടി. കാരണം ഞാൻ യൂസ് ചെയ്യുന്നത് ബോട്ടിൻ്റെ തന്നെയാണ്. അത് ഏകദേശം ഒരു 900 ആ ഒരു റേഞ്ചിന്, ഏകദേശം ഒരു 2 വർഷം മുന്നേ ഞാൻ മേടിച്ചതാണ്. ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ബോട്ടിന് തന്നെ അപ്പം മാക്സിമം ലാസ്റ്റ് ചെയ്യുന്ന ഒരു നെക്ക് ബാൻഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു ബഡ്ജറ്റിനകത്ത് ഏകദേശം ഒരു 450 ആണ് ഈ ഒരു നെക്ക് ബാൻഡിന് ഇപ്പോൾ ഓഫർ പ്രൈസിൽ നമുക്കിപ്പം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു പ്രൈസിനകത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൗണ്ട് പെർഫോമൻസ് ഞാനിത് യൂസ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് നല്ല സൗണ്ട് ക്വാളിറ്റി, അതുപോലെ തന്നെ നമുക്കിപ്പോൾ കോളിംഗ് ഫെസിലിറ്റീസ് വരുമ്പോഴായാലും നല്ലൊരു ക്ലാരിറ്റി നമുക്ക് നമ്മുടെ സൗണ്ടിന് കിട്ടുന്നുണ്ട്. അപ്പം മറ്റു കണ്ടില്ല, ഇവിടെയൊക്കെ കറക്റ്റായിട്ടുള്ള സ്റ്റൈലിഷ് ലുക്കിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ബാൻഡ് എന്ന് പറഞ്ഞാൽ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു നെക്ക് ബാൻഡാണ്. അതായത് ഈ ഒരു നെക്ക് ബാൻഡിന് വെറും നമുക്ക് 450 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. അതും നമുക്ക് ഈ ഓഫർ പ്രൈസിലാണ്. അതായത് ഈ
യഥാർത്ഥ വില എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു 800 ആ ഒരു റേഞ്ചിന് മേളിൽ പോകുന്നുണ്ട്. ഈ ഒരു നെക്ക് ബാൻഡ് നമുക്കിപ്പോൾ 440 രൂപയ്ക്ക് നമുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ബസാറിൽ നിന്നാണ് ഞാൻ ഇത് പ്രോഡക്റ്റ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് ഏറ്റവും ലോവർ പ്രൈസിലാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ താഴെ കാണുന്ന നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതിയാവും. അതുപോലെ അവരുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.